Hi all, so welcome back to another session on electrostatics. So today we are going to discuss the energy of a point charge distribution. So what we have discussed in the last class. So in the last class, what I have done is we have just find out the work required to move a charge. Isn't it? Suppose if you have some charge distribution is present in a region, and you want to move some test charge capital Q from some point A to the point B. So how much work you have to do? So that we have found that the work required to move from point A to the point B is simply the product of charge and the potential difference between the initial point and the final point. Okay, so in that way, we have found that the work required to move the test charge from infinity to the point R is simply equal to Q times V of R, or the potential at a point is work required to move a test charge from infinity to the point R divided by capital Q. Okay, so actually in the last session, we have defined, or we have found the physical meaning for the potential. The potential at any given point is the potential, the work required to move a unit test charge from the infinity to the point R, or from reference point to the point R. Okay, now this work, the work done by the external agency, so the work done by us on the test charge, will be stored as the energy of the system. Okay, so that is the key point we have to remember. The work done by us will be stored as the energy of the system. Like if you lift a block from ground to certain height h, then some potential energy is stored in that block. And we know that the expression for that potential energy is mg times the height that you lifted that block. Okay. So this potential energy is a form of energy, and work is again is a form of energy. So the total energy must be conserved. So whatever be the work that you done there will be showed there in some form, because in order to perform that work, you have spent some energy by yourself. So that energy must remain there, and that energy is stored in the system in the form of potential energy. Okay, now. So this is what we have done in the last class, and today what we have to do is we have to find the energy on a charge distribution, a point charge distribution. So consider three charges, Q1, Q2. Q3, the Q1 is located at position R1, Q2 located at R2, and Q3 located at R3. And I just want to know what is the total energy stored in this charge configuration. Okay, so since all the charges are at rest, the total energy is the total potential energy of the system. So the answer is, it is total potential energy of the system. Now, how will you find the total potential energy? So that we have found in the last class, the total potential energy, or the potential energy's work required to assemble the charges. Okay, so here, in order to find the potential energy, what we have to find is what is the total work required to assemble this charge configuration. So the answer is, it is total work done to assemble the charge
configuration. Okay, so for this particular charge configuration, how much work you have to perform? So that would be stored as the energy. ഇപ്പൊ നമുക്കിപ്പം ഇവിടെ നമുക്ക് അറിയേണ്ടത് എത്ര എനർജി ആണ് ഇവിടെ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ആ എനർജി എന്ന് പറയുന്നത് എന്തിനെ ഈക്വലായിരിക്കും? നമ്മൾ എത്ര വർക്ക് ഉപയോഗിച്ചിട്ടാണ്, നമ്മുടെ എക്സ്റ്റേണൽ ഏജൻസി എത്ര വർക്ക് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ചാർജ് കോൺഫിഗറേഷൻ സെറ്റ് ചെയ്തത്, അതിന് ഈക്വലായിരിക്കും. ഓക്കെ, അപ്പം അങ്ങനെ ടോട്ടൽ വർക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പ്രോബ്ലത്തിന് നമുക്ക് മൂന്നായിട്ട് കാണാം. അപ്പം ആദ്യം ഇനീഷ്യലി കംപ്ലീറ്റ് ബാക്ക് വന്നിരിക്കട്ടെ. ഓക്കെ, സോ സ്റ്റെപ്പ് വൺ. അപ്പം ഇനീഷ്യലി നോ ചാർജ് ഇസ് പ്രസൻറ്റ്, ദ റീജിയൻ ഈസ് കംപ്ലീറ്റ്ലി ആബ്സെൻറ്റ്, നത്തിങ് ഈസ് പ്രസൻറ്റ്. ആൻഡ് ഐ ആം ഗോയിങ് ടു ബ്രിങ് ദ ഫസ്റ്റ് ചാർജ് ടു ദ പോയിന്റ് ആർ വൺ. സോ ദർ ഈസ് വാക്വം, നത്തിങ് ഈസ് ദർ. ആൻഡ് വാട്ട് ഐ വിൽ ഡു ഈസ് ഐ വിൽ ജസ്റ്റ് ബ്രിങ് ദ ചാർജ് ക്യു വൺ ഫ്രം ഇൻഫിനിറ്റി to the point R1 is the first thing I will perform. Now what is the work required to bring the charge, the Q1 charge, from infinity to the point R1? Okay, what would be the work? So that would be equal to Q1 times the potential at the point R1. Now at present no charge is present in this region and I am bringing the charge Q1. So since no other charge is present there, the potential at R1 would be zero, isn't it? Okay, because there is no one to repel the charge Q1. Appo ivide oru charge Q1 ne repel cheyanilla, appo adondanne Q1 ina enik infinity na R1 lekku kondaran vendi യാതൊരു വർക്കും ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇനി വേറെ രീതിയിൽ പറഞ്ഞാൽ വേറെ ചാർജൊന്നും ഇല്ലാത്തത് കൊണ്ട് ആർ വൺ എന്ന് പറഞ്ഞ പോയിന്റിലുള്ള പൊട്ടൻഷ്യൽ എന്തായിരിക്കും? സീറോ ആയിരിക്കും. സോ ദ പൊട്ടൻഷ്യൽ അറ്റ് ആർ വൺ വുഡ് ബി സീറോ ആൻഡ് വർക്ക് റിക്വയർഡ് ടു ബ്രിങ് ദ ടെസ്റ്റ് ചാർജ് ക്യൂ വൺ ഈസ് സിംപ്ലി സീറോ. ഓക്കെ, സോ ദാറ്റ് ഈസ് ദ സ്റ്റെപ്പ് വൺ. നൗ വാട്ട് വുഡ് ബി ദ സ്റ്റെപ്പ് ടു? സോ സ്റ്റെപ്പ് വൺ ഈസ് ബ്രിങ് ക്യൂ വൺ charge at location R1 in vacuum. Now what is the step 2? Bring charge Q2 to location R2. Okay, so I have to bring the charge Q2 from infinity to some point here, this location is R2, now what is the work required to move this the charge Q2 to the location R2? So that is simply equal to Q2 times the potential at the location of R2. Okay, appo ivide nokki kaynal ഇപ്പൊ ക്യൂ ടുവിനെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി ക്യൂ വൺ ചാർജ് ഇവിടെ പ്രസന്റ് ആണ്. ഇപ്പൊ ക്യൂ ടു വരുന്ന സമയത്ത് ഇവിടെ ക്യൂ വൺ ചാർജ് ഓൾറെഡി ഉണ്ട്. അപ്പൊ ആ സമയത്താണ് ഞാൻ ക്യൂ ടുവിനെ കൊണ്ടുവരുന്നത്. അപ്പൊ ക്യൂ വൺ എന്ത് ചെയ്യും? ക്യൂ വൺ വിൽ സെറ്റപ്പ് ദ ഇലക്ട്രിക് ഫീൽഡ് ടു ഇറ്റ് സറൗണ്ടിങ്സ് ആൻഡ് ഇറ്റ് വിൽ എക്സേർട്ട് സം ഫോഴ്സ് ഓൺ ക്യൂ ടു. സോ വി ഹാവ് ടു മൂവ് ദ ചാർജ് ക്യൂ ടു അഗേൻസ്റ്റ് ദാറ്റ് ഫോഴ്സ്. ഓക്കെ, സോ ക്യൂ വൺ വിൽ റിപ്പൽ ക്യൂ ടു. സോ അപ്പൊ ക്യൂ ടു ആ ഫോഴ്സിനെ മറികടന്ന് കൊണ്ടുവേണം ആർ ടു എന്ന് പറഞ്ഞ പൊസിഷനിലേക്ക് വരാൻ വേണ്ടിയിട്ട്. സോ ഒബിയസ്ലി വി ഹാവ് ടു ഡു സം വർക്ക്, ദറ്റ് വർക്ക് വുഡ് ബി നോൺ സീറോ, നോൺ സീറോ ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ കണ്ടുപിടിക്കാം. ഇത് സിമ്പിളി ക്യൂ ടു ഇൻറ്റു വി അറ്റ് ആർ ടു ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ ക്യൂ വൺ എന്ന് പറഞ്ഞ ചാർജ് കാരണം ആർ ടു എന്ന് പറഞ്ഞ ലൊക്കേഷനിലുള്ള പൊട്ടൻഷ്യൽ എത്രയാണെന്ന് കണ്ടെത്തിയാൽ മതി. ഓക്കെ, അപ്പം അങ്ങനെയാണെങ്കിൽ തൽക്കാലം ഈ ഒരു സെപ്പറേഷൻ, ഈ ഒരു സെപ്പറേഷൻ നമുക്ക് ആർ വൺ ടു എന്ന് ഇരിക്കാൽ ക്യൂ വൺ കാരണം ആർ ടു എന്ന് പറഞ്ഞ ലൊക്കേഷനിലെ പൊട്ടൻഷ്യൽസ്, ദ പൊട്ടൻഷ്യൽ അറ്റ് ആർ ടു. ക്യൂ വണ് കാരണം ആർ ടു എന്ന് പറഞ്ഞ ലൊക്കേഷനിലെ പൊട്ടൻഷ്യൽ നമുക്ക് ഇങ്ങനെ വൺ ബൈ ഫോർ ബൈ എപ്സിലോൺ സീറോ ചാർജ് ബൈ ദ സെപ്പറേഷൻ. ഓക്കെ, അപ്പം അങ്ങനെയാണെങ്കിൽ ഈ വർക്ക് എത്ര വരും?
1 by 4 pi epsilon 0 q1 times v of r1 q1 q2 divided by r12 ennu. So the work required to bring the charge q2 to the location r2 is 1 by 4 pi epsilon 0 q1 q2 by r12, because it is simply q2 times the potential at point r2. Now what is the step 3? Step 3 is bring q3. ഇനി q3 നെ കൊണ്ടുവരാ. q3 നെ എവിടെ കൊണ്ടുവരേണ്ടത്? r3 എന്ന ലൊക്കേഷനിലേക്ക് കൊണ്ടുവരണം. Okay, so I have to bring q3 from infinity to this point. This point I have denoted as r3. അപ്പോൾ q3 നെ കൊണ്ടുവരുമ്പോൾ അവിടെ ഇപ്പം q1 ഉണ്ട്, കൂടാതെ q2 ഉണ്ട്. r1 എന്ന പൊസിഷനിൽ q1 ഉണ്ട്, r2 എന്ന പൊസിഷനിൽ q2 ഉണ്ട്. ഇപ്പോൾ ഈ രണ്ട് ചാർജസും q3 നെ റിപ്പൽ ചെയ്യും. അപ്പോൾ ആ റിപ്പൾഷനെ ഓവർകം ചെയ്ത് കൊണ്ടുവരണം ഞാൻ q3 നെ കൊണ്ടുവരാം. ഓക്കെ, സോ ദാറ്റ് മീൻസ് യു ഹാവ് ടു പെർഫോം സം വർക്ക്. സോ വാട്ട് ഈസ് ദ വർക്ക് ടു ബ്രിങ് ചാർജ് q3? നമുക്ക് w3 എന്ന് ഡിനോട്ട് ചെയ്യാം. ദാറ്റ് വുഡ് ബി ഈക്വൽ ടു q3 ടൈംസ് ദ പൊട്ടൻഷ്യൽ at point r3. The potential at point r3 namu kandatha idu nammal already cheyidana kana point charge kaaranam ee oru point undana potential namukku ariya. Appo r3 nanna point nokumbam there is already the charge q1 located at r1 and charge q2 located at r2. Appo q1 kaaranam r3 nanna position la oru potential undam. Appo thalakkalam ee separation r13 nanna denote cheyunu. Q2 കാരണം R3 എന്ന പൊസിഷനിൽ ഒരു പൊട്ടൻഷ്യൽ ഉണ്ടാവും. ദാറ്റ് സെപ്പറേഷൻ ഐ ക്യാൻ ഡിനോട്ട് ബൈ സിമ്പിൾ R23. സോ ദ പൊട്ടൻഷ്യൽ അറ്റ് പോയിന്റ് R3 ക്യാൻ ബി റിട്ടൺ ആസ് 1 ബൈ 4 പൈ എപ്സിലോൺ 0 പൊട്ടൻഷ്യൽ പ്രൊഡ്യൂസ് ബൈ Q1 പ്ലസ് 1 ബൈ 4 പൈ എപ്സിലോൺ 0. The potential produced by Q2 is Q2 by R23. Okay, so therefore, what is the total potential? A total potential or total potential is simply the sum of these two. So therefore, the total work done is 1 by 4 pi epsilon 0 Q1 Q3 divided by R13 plus 1 by 4 pi epsilon 0 q2 q3 divided by r13. Okay, so now we have brought all three charges q1 q2 q3 at the respective location. So this total work to assemble all these charges q1 at location r1 and q2 at location r2 and q3 at location r3 can be written as the work simply equal to the work required to bring the charge q1 plus the work required to bring the charge q2 plus the work required to bring the charge q3. And you can see that it is simply 1 by 4 pi epsilon 0 q1 q2 by R12 plus 1 by 4 pi epsilon 0 can be taken as common q1 q3 by R13 plus q2 q3 by R23. Okay, now this expression can be written in a form of using sigma symbol. So this can be written as 1 by 4 pi epsilon 0 sum over I equal to 1 to 3 and J equal to 1 to 3, where J must not be equal to I, so that simply QI QJ divided by R IJ.
sorry, this must be J must be greater than I. So then only it must be true. Okay, so when I equal to 1, J can be 2 and J can be 3. And when I equal to 2, J can be 3 only. Okay, so that is the one way. So this I have performed for 3 charges. Okay, now if it is for 4 charges, what would be the situation? So the total work done would be the work required to bring first charge plus second charge plus third charge plus fourth charge. Okay, and we can show that it is simply become, we'll get the similar expression, 1 by 4 pi epsilon 0 sum over I equal to 1 to 4 and J equal to 1 to 4. And in here J must be greater than I, Qi Qj divided by Rij. And remember, this Rij is a separation between ith and jth charges. Okay, like R12 is a separation between R12 is a separation between the Q1 and Q2 charge. So simply Rij is a separation between ith and jth charge. Okay, so for 4 charges, we can write in this way. So in general, for any number of charges, for n charges, the total work done simply become 1 by 4 pi epsilon 0 sum over I equal to 1 to n sum over J equal to 1 to n and J greater than I Qi Qj divided by Rij. Okay, so here J greater than I ensures that there is no repeated summation. That is, the one term will comes only one. That is, if you look at I equal to 1, J can be 2 only. And when I equal to 2, J cannot be 1. Okay. So when I equal to 1, J can take value 2, 3 up to n. And when I equal to 2, J cannot be 2. J can take only value from 3, 4 up to n. Okay, so this J greater than I condition shows that there can be only R12, R23, etc. This R21 is not possible. Okay, when I equal to 2, J cannot be 1 or J cannot be 2. So the R21 kind of occasion or the summation will not exist. Okay. Now, if you remove this condition, J greater than I condition, then what would happen is the same term will come twice. Like R12 will come, similarly R21 will come. R12 and R21 are same. Because Rij, the separation between ith charge and jth charge. Okay. So if J greater than I condition is not present, then we'll have term like R12 and R21. And actually this R12 term and R21 term are present, is actually same. Like 1 by 4 pi epsilon 0, Q1 Q2 by R12 is the same as 1 by 4 pi epsilon 0, Q2 Q1 divided by R21. So both these terms are same only. Okay, so this J greater than I condition actually ensures that both the terms are not present. Only one would be present. Either you have only that is you will have only R12 term and this R21 term is not present. So if you remove this condition, what would happen? In this summation, you will have two terms. One is you will get the one term twice, the Q1, Q2 time will come twice. From J greater than I normal condition and the ensure in the term, and the ensure in
അപ്പോൾ ജെ ഗ്രേറ്റർ ദാൻ ഐ എന്ന് പറഞ്ഞ കണ്ടീഷൻ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഒരു ടേം രണ്ട് തവണ വരും. അത് നിങ്ങളൊന്ന് എഴുതി നോക്കിയാൽ മതി. അപ്പോൾ ഇത് ഇപ്പോൾ എന്നിനാണ് എഴുതിയിരിക്കുന്നത്, മറ്റൊരു ത്രീൻ്റെ ടേംസ് ഒന്ന് എഴുതി നോക്ക്. അപ്പോൾ ജെ ഗ്രേറ്റർ ദാൻ ഐ എന്ന് പറഞ്ഞ കണ്ടീഷൻ ഇല്ലെങ്കിൽ എന്ത് വരും? ക്യു വൺ ക്യു ടു ബൈ ആർ വൺ ടു വരും. അതുകൂടാതെ ക്യു ടു ക്യു വൺ ബൈ ആർ ടു ആണ്. ഈ രണ്ട് ടേമും വരും. അപ്പം അത് ഒഴിവാക്കാനായിരുന്നു ആ ജെ ഗ്രേറ്റർ ദാൻ ഐ എന്ന് പറഞ്ഞ കണ്ടീഷൻ ഇവിടെ കൊടുക്കുന്നത്. ഓക്കെ, നൗ ഇഫ് യു ആർ നോട്ട് കീപ്പിംഗ് ദിസ് കണ്ടീഷൻ ദെൻ ഈച്ച് ടേം ഓരോ ടേമും രണ്ട് തവണ വരും. അപ്പം അത് രണ്ട് തവണ വരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, ടോട്ടൽ സം ചെയ്തിട്ട് അതിന് രണ്ടിനെ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ പോരെ. മീൻസ് ഇഫ് യു ഹാവ് സം ഓവർ ഐ ഈക്വൽ ടു വൺ ടു എൻ, സം ഓവർ ജെ ഈക്വൽ ടു വൺ ടു എൻ, ക്യു ഐ ക്യു ജെ ബൈ ആർ ആയി ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയാണ് എഴുതുന്നതെങ്കിൽ ഇസ് ഓൾ സമ്മേഷൻ എന്ത് ചെയ്യണം, ആ രണ്ടിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യണം. പക്ഷെ ഇവിടെ ഒരു കാര്യം ഉറപ്പിക്കേണ്ടതുണ്ട്, ജെ എന്തിന് ഈക്വലാകാൻ പാടില്ല? ഐക്ക് ഈക്വലാകാൻ പാടില്ല. ആ കണ്ടീഷൻ എന്തായാലും ഒഴിവാക്കണം, കാരണം ഒരേ ചാർജ് തമ്മിൽ പൊട്ടൻഷ്യൽ ഉണ്ടാവില്ല. കാരണം അവിടെ ഇപ്പം ആർ വൺ വൺ ഫസ്റ്റ് ചാർജും ഫസ്റ്റ് ചാർജും തമ്മിൽ സെപ്പറേഷൻ സീറോ ആണ്. സോ ദാറ്റ് ദാറ്റ് ദ വർക്ക് ഡൺ വിൽ ബിക്കം ഇൻഫിനിറ്റി. സോ ഇൻ ദി സമ്മേഷൻ വി ഹാവ് ടു എൻഷുർ ദാറ്റ് ഇൻഡെക്സസ് ആർ നോട്ട് സെയിം, ജെയും ഐയും സെയിം ആകാൻ പാടില്ല. അപ്പം ജെ കൃത്യൻ ഐ എന്ന് പറഞ്ഞ കണ്ടീഷൻ വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. അതൊഴിവാക്കുമ്പം ഒരു ടേം രണ്ട് തവണ വരും. അപ്പം നമുക്ക് വേണമെങ്കിൽ ടോട്ടൽ സം ചെയ്തിട്ട് എന്ത് ചെയ്താൽ മതി, അതിന് രണ്ടിനെ കൊണ്ട് ഡിവൈഡ് ചെയ്തതിനാൽ നമ്മുടെ എക്സ്പ്രഷൻ പഴയ പോലെയായി. ഓക്കെ, അപ്പോൾ സോ ദിസ് ഐ ക്യാൻ റൈറ്റ് ആസ് ഇറ്റ് ഈസ് സിംപ്ലി ഈക്വൽ ടു വൺ ബൈ എയ്റ്റ് പൈ എപ്സിലോൺ സീറോ സം ഓവർ ഐ ഈക്വൽ ടു വൺ ടു എൻ, സം ഓവർ ജെ ഈക്വൽ ടു വൺ ടു എൻ, വർ ജെ ഈസ് നോട്ട് ഈക്വൽ ടു ഐ, ക്യു ഐ ക്യു ജെ ഡിവൈഡ് ബൈ ആർ എച്ച്. ഓക്കെ, ഇതിനെ വേണമെങ്കിൽ നമുക്ക് വേറൊരു രീതിയിൽ എഴുതാം. സോ ദിസ് ക്യാൻ ഓൾസോ ബി റിട്ടൻ ആസ് ഹാഫ് സം ഓവർ ഐ ഈക്വൽ ടു വൺ ടു എൻ ക്യു ഐ, ദെൻ സം ഓവർ ജെ ഈക്വൽ ടു വൺ ടു എൻ, വർ ജെ ഈസ് നോട്ട് ഈക്വൽ ടു ഐ, വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ ക്യു ജെ ഡിവൈഡഡ് ബൈ ആർ ഐ ജെ. ഓക്കെ, നൗ വാട്ട് ഈസ് ദിസ് ടേം? സോ ദിസ് എക്സ്പ്രഷൻ ആക്ച്വലി ഗിവ്സ് ദ ടോട്ടൽ പൊട്ടൻഷ്യൽ അറ്റ് പൊസിഷൻ ആർ ഐ. ഓക്കെ, അപ്പം നമുക്ക് തൽക്കാലം ഒരു മൂന്ന് പാർട്ടിക്കിളിനെ മാത്രം എടുക്കുകയാണെങ്കിൽ, ഓക്കെ, സപ്പോസ് എൻ ഈസ് ഈക്വൽ ടു ത്രീ. അപ്പോൾ ഐ വൺ കൊടുക്കുന്നിരിക്കട്ടെ. അപ്പോൾ ജെൻ്റെ വാല്യൂ എന്തൊക്കെ വരാം? ജെ ക്യാൻ ബി ടു, ജെ ക്യാൻ ബി ത്രീ. ഓക്കെ, ജെ എന്തായാലും വൺ വരാൻ പറ്റില്ല, ജെ ടു വരാം, ജെ ത്രീ വരാം. അപ്പോൾ എന്തൊക്കെയാണ് ടേംസ് വരാം? വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ, മീൻസ് ഈ ടേം എന്ന് പറയുന്നത് ഈ ബ്രാക്കറ്റിലെ ടേംസ് എന്തൊക്കെ വരും? വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ ക്യു ജെ ടു വരും, ക്യു ടു ബൈ ആർ ഐൻ്റെ വാല്യൂ വൺ. അപ്പോൾ ഐ വൺ ആർ വൺ ടു പ്ലസ് വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ ക്യു ത്രീ ബൈ ആർ വൺ ത്രീ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഏത് ടേം? ആ ബ്രാക്കറ്റിലെ ടേം. സം ഓവർ ജെ ഈക്വൽ ടു വൺ ടു എൻ, ജെ നോട്ട് ഈക്വൽ ടു ഐ, വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ ക്യു ജെ ഡിവൈഡ് ബൈ ആർ ഐ ജെ എന്ന് പറഞ്ഞ ടേം. ഓക്കെ, അപ്പം നമ്മുടെ ചിത്രം ഒന്നുകൂടി വരക്കുക ഇവിടെ. അപ്പോൾ മൂന്ന് ചാർജസ് ക്യു വൺ ക്യു ടു ക്യു ത്രീ. ക്യു വണ്ണും ക്യു ടു തമ്മിൽ സെപ്പറേഷൻ ആർ വൺ ടു, ക്യു ത്രീയും ക്യു വണ്ണും തമ്മിൽ സെപ്പറേഷൻ ആർ വൺ ത്രീ. ഓക്കെ, അപ്പോൾ വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ ക്യു ടു ബൈ ആർ വൺ ടു എന്ന് പറയുന്നത് ദ പൊട്ടൻഷ്യൽ പ്രൊഡ്യൂസ് ബൈ ക്യു ടു അറ്റ് പോയിന്റ് ക്യു വൺ, ആൻഡ് വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ ക്യു ത്രീ ബൈ ആർ വൺ ത്രീ എന്ന് പറയുന്നത് ദ പൊട്ടൻഷ്യൽ പ്രൊഡ്യൂസ് ബൈ ക്യു ത്രീ അറ്റ് പോയിന്റ് ആർ വൺ ത്രീ. സോ ദാറ്റ് മീൻസ് ദിസ് ഈസ് ആക്ച്വലി ദ പൊട്ടൻഷ്യൽ
at location R1. So this location we call it as location R1. Appa ee oru bracket la oru quantity ennu parayanathu serikkum parnal endanu ee ri ennu oru location illa potential aayirikkum. Appa adu kondu namakku ee summation namakku vaanengil in the half of sum over I equal to 1 to n qi the potential at point ri nadu. Okay, so finally what we have done is the work required to set up HR distribution is half of sum over I equal 1 to n qi the potential at the location of ri. ഓക്കെ അപ്പോൾ നമുക്ക് ഒരു മൂന്ന് ടെസ്റ്റ് ചാർജസ് ഉണ്ട് മൂന്ന് ചാർജസ് ഉണ്ട് ക്യു വൺ ക്യു ടു ക്യു ത്രീ ഉണ്ട് അപ്പോൾ എന്ത് ചെയ്യണം സോ ദ വർക്ക് എന്ന് പറയുന്നത് ഹാഫ് ഓഫ് ക്യു വൺ ടൈംസ് ദ പൊട്ടൻഷ്യൽ അറ്റ് ആർ വൺ പ്ലസ് ക്യു ടു ടൈംസ് പൊട്ടൻഷ്യൽ ആർ ആർ ടു പ്ലസ് ക്യു ത്രീ ടൈംസ് ദ പൊട്ടൻഷ്യൽ അറ്റ് ആർ ത്രീ ഇത് ചെയ്താൽ മതി പൊട്ടൻഷ്യൽ അറ്റ് ആർ വൺ എങ്ങനെ കണ്ടുപിടിക്കും ക്യു ക്യു ടുവും ക്യു ത്രീ കാരണം ക്യു വൺ ലൊക്കേഷനിൽ ഒരു പൊട്ടൻഷ്യൽ ഉണ്ടാവും അത് കണ്ടെത്താം അതിനെ ക്യു വണ്ണ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം അതുപോലെ ആർ ടു എന്ന് പറഞ്ഞ ലൊക്കേഷനിലെ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് ക്യു വണ്ണും ക്യു ത്രീ കാരണം ഇവിടെ ഒരു പൊട്ടൻഷ്യൽ ഉണ്ടാവും അപ്പോൾ ആ ക്യു ടു എന്ന ലൊക്കേഷനിൽ അല്ലെങ്കിൽ ആർ ടു എന്ന ലൊക്കേഷനിൽ ഒരു പൊട്ടൻഷ്യൽ ഉണ്ടാവും ആ പൊട്ടൻഷ്യൽ ഉണ്ടത്തെ ക്യു ടുവിനെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം ഓക്കെ സോ നൗ ദി ദ ടോട്ടൽ വർക്ക് ഡൺ ഈസ് ദ സം ഓഫ് ദ പ്രൊഡക്റ്റ് ഓഫ് ദ ചാർജ് ആൻഡ് ദ പൊട്ടൻഷ്യൽ അറ്റ് ദ ലൊക്കേഷൻ ഓഫ് ചാർജ് ഡിവൈഡഡ് ബൈ ടു അപ്പോൾ ഓരോ ചാർജും അതിൻ്റെ ലൊക്കേഷനിലെ പൊട്ടൻഷ്യലും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യാം ആഡ് ചെയ്യാം അതിനുശേഷം രണ്ടിനെ കൊണ്ടങ്ങ് ഡിവൈഡ് ചെയ്യാം സോ ദാറ്റ് ഈസ് ദി ടോട്ടൽ വർക്ക് ഡൺ ടു സെറ്റപ്പ് എ പോയിൻ്റ് ചാർജ് ഡിസ്ട്രിബ്യൂഷൻ ഓക്കെ ഇത് കുറച്ചും കൂടി വ്യക്തമാകണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു പ്രോബ്ലം ചെയ്ത് നോക്കാം നിങ്ങളുടെ ഗ്രിഫിത്തിലുള്ളൊരു പ്രോബ്ലം ആണ് Okay, so suppose you have HR distribution, ഒരു പ്ലസ് ക്യൂ ചാർജ് ഇവിടെ ഒരു മൈനസ് ക്യൂ ചാർജ് ഒരു പ്ലസ് ക്യൂ ചാർജ് ഒരു മൈനസ് ക്യൂ ചാർജ് ഇത് സൈഡ് എ എന്നിരിക്കട്ടെ ഓക്കെ അപ്പോൾ നാല് ചാർജ് ഉണ്ട് നമുക്ക് തൽക്കാലം ഓരോ ചാർജിന് പേരെടുക്കാം വൺ ടു ത്രീ ഫോർ സോ ദീസ് ഫോർ ചാർജസ് ആർ അറ്റ് ദ ഫോർ വെർട്ടിസസ് ഓഫ് എ സ്ക്വയർ വിച്ച് ഇസ് റൈറ്റ് സ്മോൾ എ അപ്പം അങ്ങനെയാണെങ്കിൽ ഈ ഒരു ചാർജ് ഡിസ്ട്രിബ്യൂഷൻ്റെ ടോട്ടൽ വർക്ക് കണ്ടെത്തണം ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് ഹാഫ് ഓഫ് ദ ചാർജ് അറ്റ് ലൊക്കേഷൻ വൺ ടൈംസ് the potential at location r1 q2 times v of r2 plus q3 times v of r3 plus q4 times v of r4 okay appo namak aadyam v of r1 kandupidikka what is the potential at point r1 idana r1 nanna location r1 nanna location അപ്പോൾ ആ ലൊക്കേഷനിലെ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ ക്യൂ ടു കാരണം ഉണ്ടാവും ക്യൂ ത്രീ കാരണം ഉണ്ടാവും ക്യു ഫോർ കാരണം ഉണ്ടാവും സോ ദിറ്റ് ബിക്കംസ് വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ മൈനസ് ക്യൂ ടു ബൈ എ അപ്പോൾ ഇത് ക്യൂ ടു കാരണം ഉണ്ടാകുന്നതാണ് വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ പ്ലസ് ക്യൂ ബൈ ക്യൂ ത്രീ കാരണം ഈ ഡിസ്റ്റൻസ് എത്രയാണ് വരാം ഇസ് എ ഡയഗണൽ ഓഫ് ദ സ്ക്വയർ വിച്ച് ഈസ് ഈക്വൽ ടു സ്ക്വയർ റൂട്ട് ടു ടൈംസ് എ പ്ലസ് വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ മൈനസ് ക്യൂ ഡിവൈഡ് ബൈ എ സോ ദിസ് ദി ദ പൊട്ടൻഷ്യൽ അറ്റ് പോയിന്റ് ആർ വൺ അപ്പോൾ അത് ക്യൂ വണ്ണ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം ഇനി അതുപോലെ തന്നെ പൊട്ടൻഷ്യൽ അറ്റ് ആർ ടു കണ്ടുപിടിക്കുക പൊട്ടൻഷ്യൽ ആർ ത്രീ കണ്ടുപിടിക്കുക പൊട്ടൻഷ്യൽ അറ്റ് ആർ ഫോർ കണ്ടുപിടിക്കുക റെസ്പെക്റ്റീവ് ചാർജസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക ആഡ് ചെയ്യുക അതിന് രണ്ടിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യുക ഓക്കെ സോ ദാറ്റ് വിൽ ബി ഈക്വൽ ടു ദ ടോട്ടൽ വർക്ക് നൗ
This total work done on the system of charges will be stored as the energy. Appo ee work thanneyana nammude energy ennu parayathu. So this expression, this work done, is same as the energy stored in the charge distribution. Appo orka ee charge distribution ennu parayathu, it is actually a discrete charge distribution aanu, continuous alla. Continuous nammal varthana cheyyum. So this is a case of discrete charge distribution. It means already charges undu alle, charge point charges undu, point charges ne nammal just on arrange cheyan vendite q1 q2 q3 charges already undu, adine discrete charges aanu. Adine on arrange cheyan vendite etra charge vaano adu maatrana nammal ippo ivda kandupidichirikkunnathu. And that work endayittu convert cheyyum ആ സിസ്റ്റത്തിൻ്റെ പൊട്ടൻഷ്യൽ എനർജി ആയിട്ട് മാറും. അതിനാണ് നമ്മൾ എനർജി എന്ന് വിളിക്കുന്നത്. ഒരു ചാർജ് ഡിസ്ട്രിബ്യൂഷൻ്റെ, ഒരു പോയിന്റ് ചാർജ് ഡിസ്ട്രിബ്യൂഷൻസ് ഉണ്ടെങ്കിൽ, ഒരു ഡിസ്ക്രീറ്റ് ചാർജ് ഡിസ്ട്രിബ്യൂഷൻ്റെ എനർജി കണ്ടെത്താമെന്ന് പറഞ്ഞാൽ നമ്മൾ വർക്ക് കണ്ടെത്തിയാൽ മതി. ആ വർക്കിൻ്റെ എക്സ്പ്രഷനാണ് നമ്മളിപ്പം ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത്. ഓക്കെ, ഒരു പ്രോബ്ലം, ഓക്കെ, ഒരു പ്രോബ്ലം നിങ്ങളോട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രോബ്ലം, അതിൻ്റെ തുടക്കം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, എങ്ങനെയാണ് ഇത് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇത് ഇപ്പോൾ നാല് ചാർജസ് ഉണ്ട്, Q1, Q2, Q3, Q4 നാല് ചാർജുകളുണ്ട്. അപ്പോൾ ഓരോ ചാർജിൻ്റെയും ലൊക്കേഷനിൽ മറ്റുള്ള ചാർജസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പൊട്ടൻഷ്യൽ കണ്ടെത്താറാണ് ആദ്യം. അപ്പോൾ Q1 ലൊക്കേഷനിൽ മറ്റുള്ള Q2, Q3, Q4 ചാർജ് കാണുന്നുണ്ടെന്ന പൊട്ടൻഷ്യൽ ആദ്യം കണ്ടെത്താം. അതുപോലെ Q2 എന്ന് പറഞ്ഞ ലൊക്കേഷനിൽ, സെക്കൻഡ് ചാർജിൻ്റെ ലൊക്കേഷനിൽ മറ്റ് ചാർജുകൾ കാണുന്നുണ്ടാകുന്ന പൊട്ടൻഷ്യൽ കണ്ടെത്താം അല്ലേ. സോ വി ഹാവ് ടു ഫൈൻഡ് വി അറ്റ് R2. അതെങ്ങനെ കണ്ടെത്തും? അവിടെ Q1 ചാർജ് കാരണമുണ്ടാകുന്ന പൊട്ടൻഷ്യൽ ഉണ്ടോ, 1/4 P/0 Q1/A. ഓക്കെ, Q1 ഈസ് സെയിം എസ് Q. അതിൽ Q1 വിളിക്കാം, Q1/A 1/4 P/0 Q3 ÷ A പ്ലസ് 1/4 P/0 Q4 ÷√2A. ഇനി Q1 എന്ന് പറഞ്ഞ ആളെന്ന് പറയുന്നത് പ്ലസ് Q തന്നെയാണ്, Q3 മൈനസ് Q ആണ്, Q4 മൈനസ് Q ആണ്. അപ്പോൾ ഇതിൽ ഈ രണ്ട് ടേമുകളൊന്ന് ക്യാൻസൽ ചെയ്തു പോകും, ഇനി ഇത് മാത്രമേ ഉണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ Q2 എന്ന് പറയുന്നത് മൈനസ് Q ചാർജ് ആണ്. ഓക്കെ, ഇവിടെ ക്യാൻസലേഷൻ ഒന്നുമില്ല. ഇപ്പോൾ ഇതുപോലെ തന്നെ V(R1) കണ്ടുപിടിച്ച്, V(R2) കണ്ടുപിടിച്ച്, ഇനി V(R3) കണ്ടുപിടിക്കുക, V(R4) കണ്ടുപിടിക്കുക. അതിപ്പോൾ ഓരോ സെൽത്തും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. എന്നിട്ട് മൾട്ടിപ്ലൈസേഷൻ ഹാഫ് ചെയ്താൽ നമുക്ക് ടോട്ടൽ വർക്ക് കിട്ടും. ആൻഡ് ദാറ്റ് ടോട്ടൽ വർക്ക് വിൽ ബി സ്റ്റോർഡ് ആസ് എനർജി. ഓക്കെ, സോ വി ക്യാൻ സമ്മറൈസ്. സോ വാട്ട് വി ഹാവ് ഡൺ ഈസ് വി ഹാവ് ജസ്റ്റ് ഫൗണ്ട് ഔട്ട് ദ എനർജി സ്റ്റോർഡ് ഇൻ എ പോയിന്റ് ചാർജ് ഡിസ്ട്രിബ്യൂഷൻ. ദ എനർജി സ്റ്റോർഡ് ഇൻ എ പോയിന്റ് ചാർജ് ഡിസ്ട്രിബ്യൂഷൻ ഈസ് സിംപ്ലി സെയിം ആസ് ദ വർക്ക് റിക്വയർഡ് ടു അസംബിൾ ദ ചാർജ് കോൺഫിഗറേഷൻ. ഓക്കെ, സോ ദി എനർജി ഈസ് നത്തിങ് ബട്ട് ദ വർക്ക് ടു അസംബിൾ, the minimum work to assemble the charge configuration. And we have found that that work done for any number of charges, n charges, is simply equal to half of the sum of the product of charge and the potential at the location of charge. ഓരോ ചാർജും അതിൻ്റെ ലൊക്കേഷനിലുള്ള പൊട്ടൻഷ്യലും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ ഒരു ചാർജിൻ്റെ ലൊക്കേഷനിലെ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് മറ്റുള്ള ചാർജുകളാണ് തീരുമാനിക്കുക. അപ്പോൾ ഫസ്റ്റ് ചാർജിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ അവിടുത്തെ പൊട്ടൻഷ്യൽ തീരുമാനിക്കുന്നത് Q2 ചാർജും Q3 ചാർജും Q4 ചാർജസ് ഒക്കെ ആയിരിക്കും. ഈ ഓരോ ചാർജും ആ Q1 എന്ന് പറഞ്ഞ ലൊക്കേഷനിലെ പൊട്ടൻഷ്യൽ പ്രൊഡ്യൂസ് ചെയ്യും. ആ ടോട്ടൽ പൊട്ടൻഷ്യൽ കണ്ടെത്താം, അതിനെ Q1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ Q2 ലൊക്കേഷനിൽ മറ്റുള്ള ചാർജസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പൊട്ടൻഷ്യൽ കണ്ടെത്താം, അതിനെ Q2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അങ്ങനെ ഓരോ ചാർജും അതിന് ലൊക്കേഷനിലെ പൊട്ടൻഷ്യലും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്തിട്ട് ആഡ് ചെയ്യാം. അതിന് രണ്ടിനെ കൊണ്ട് ഡിവൈഡ് ചെയ്തതിനാൽ നമുക്ക് എന്ത് കിട്ടും? ദാറ്റ് ടോട്ടൽ വർക്ക് ടു അസംബിൾ ദ ചാർജ് കോൺഫിഗറേഷൻ കിട്ടും. അത് തന്നെയാണ് ആ ഒരു സിസ്റ്റത്തിൽ സ്റ്റോർ ചെയ്യുന്ന എനർജി, അല്ലെങ്കിൽ ആ ചാർജ് ഡിസ്ട്രിബ്യൂഷനിൽ സ്റ്റോർ ചെയ്യുന്ന എനർജി. ഓക്കെ, സോ ദാറ്റ് ഈസ് ദി മെയിൻ ടേക്ക് അവേ. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏതൊരു പോയിന്റ് ചാർജ് ഡിസ്ട്രിബ്യൂഷൻ തന്നുകഴിഞ്ഞാലും അതിൻ്റെ എനർജി നമുക്ക് കണ്ടെത്താൻ വേണ്ടി പറ്റും. പിന്നെ ആ ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കാം. സോ ദാറ്റ്സ് ഓൾ ഫോർ നൗ.
So in the next class, we'll try to find out what is the energy stored in the continuous charge distribution. Discrete charge distribution ആണ് ചെയ്തത് അപ്പോൾ കണ്ടിന്യൂസ് ചാർജ് ഡിസ്ട്രിബ്യൂഷൻ വരുമ്പോൾ എത്ര എനർജിയാണ് സ്റ്റോർ ചെയ്യുന്നത് അല്ലെങ്കിൽ അതിൻ്റെ എക്സ്പ്രഷൻ എങ്ങനെയാണ് വരാം. സോ ദർ ഈസ് സം സട്ടിൽ ഡിഫറൻസ് ബിറ്റ്വീൻ ദീസ് ടു. അപ്പോൾ ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, നമ്മൾ എന്താണ് കൺസിഡർ ചെയ്യുന്നത്, ഓൾറെഡി പോയിൻ്റ് ചാർജസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ആ പോയിൻ്റ് ചാർജസിനെ ജസ്റ്റ് നമുക്ക് നീക്കാൻ വേണ്ടിയിട്ട്, അതിനെ അസംബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് വർക്കാണ് നമുക്ക് കണ്ടെത്തിയത്. ഓക്കെ, നൗ ഈ ഒരു എക്സ്പ്രഷൻ, ഇത് പോസിറ്റീവ് ആകാം നെഗറ്റീവ് ആകാം അല്ലേ, എപ്പോഴും പോസിറ്റീവ് ആണെന്ന് നിർബന്ധമൊന്നുമില്ല. ഇറ്റ് ഇസ് വർക്ക് ഡൺ ടു മൂവ് ദിസ് ദി പോയിൻ്റ് ചാർജസ് ഓർ ദി വർക്ക് ഡൺ ദി എനർജി സ്റ്റോർഡ് ഇൻ എ പോയിൻ്റ് ചാർജ് ഡിസ്ട്രിബ്യൂഷൻ. ഇറ്റ് ക്യാൻ ബി ഐദർ പോസിറ്റീവ് ഓർ നെഗറ്റീവ് ഓർ ഇറ്റ് ക്യാൻ ബി സീറോ. പോസിറ്റീവ് ആകാം നെഗറ്റീവ് ആകാം, ചിലപ്പോൾ സീറോ ആകാം. ദാറ്റ് ഡിപ്പെൻഡ് ഓൺ ദി സിറ്റുവേഷൻസ്. ഓക്കെ ഓക്കെ, മറിച്ച് കണ്ടിന്യൂസ് ചാർജ് ഡിസ്ട്രിബ്യൂഷൻസ് വരുമ്പോൾ അങ്ങനെയല്ല. സോ ദാറ്റ് വിൽ സീ ഇൻ ദി നെക്സ്റ്റ് ക്ലാസ്. ഓക്കെ, സോ ബൈ ഫോർ നൗ. സോ വിൽ സീ ഇറ്റ് ലേറ്റർ. അപ്പോൾ അതുവരെ ഈ ഒരു പ്രോബ്ലം ഒന്ന് സ്വന്തമായി ചെയ്തു നോക്കുക, അതുപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കിലെ മറ്റൊരു പ്രോബ്ലംസ് നിങ്ങൾ സ്വന്തമായി ചെയ്തു നോക്കുക. സോ വിൽ സീ ഇൻ ദി നെക്സ്റ്റ് ക്ലാസ്.